ഹേ ഗൈസ്, വെൽക്കം ബാക്ക് ടു ടി ടി എം വോയ്സ്. അപ്പോൾ ഇന്നോട് പറയാൻ പോകുന്നത് നമ്മുടെ ഫോഗ് വെച്ച്, അല്ലെങ്കിൽ ഫോഗ് എന്ന് പറയാൻ പറ്റത്തില്ല, ഫോഗ് എന്ന് വെച്ചാൽ മനസ്സിലാകത്തില്ല, സ്പ്രേ വെച്ച് കുറച്ച് എക്സ്പെരിമെൻറ്റ്, കുറച്ച് കിഡിലെ എക്സ്പെരിമെൻറ്റ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളൊരു വെറൈറ്റി വീഡിയോയാണിത്, ഒരു 5 എക്സ്പെരിമെൻറ്റ്. നിങ്ങളിത് കണ്ടു കഴിഞ്ഞാൽ ഞെട്ടും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. നമ്മൾ സ്പ്രേ വെച്ച് റോക്കറ്റൊക്കെ വിടാൻ പറ്റും, അതായത് സ്പ്രേ ഒരു അപകടകാരിയാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ പറ്റും. വേണമെങ്കിൽ ഒരു ബോംബിൻ്റെ എഫക്റ്റ് ഉള്ള ഒരു സാധനമാണ് സ്പ്രേ. അപ്പോൾ സൂക്ഷിച്ചും കൈകാര്യം ചെയ്യുക സ്പ്രേ. അപ്പോൾ ആ സ്പ്രേ വെച്ച് നമ്മൾ ചെയ്യുന്ന കുറച്ച് വെറൈറ്റി വീഡിയോസാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ചാനൽ ഇഷ്ടപ്പെടുക, ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൻ ഓണാക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയേക്കാം. ഒരു 5 എക്സ്പെരിമെൻ്റ് ആണ്, അത് സോ ഡിഫറെൻ്റ് എക്സ്പെരിമെൻ്റ് ആണ്. അപ്പം അത് ഞാൻ പറയുന്ന കൂടെ നിങ്ങളെ കാണിച്ചു തരാം, ചെയ്ത കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ അവസാനം നമ്മുടെ ഹൈടെക് എക്സ്പെരിമെൻ്റ്, നമ്മൾ റോക്കറ്റ് വിടാൻ പോവാണ് സ്പ്രേ വെച്ച്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണുക. ഈ സ്പ്രേ എന്ന് പറഞ്ഞ സാധനം നമ്മൾ ജസ്റ്റ് സ്പ്രേ, നമ്മൾ സ്പ്രേ അടിക്കാൻ വേണ്ടി മാത്രമല്ല, കുറച്ച് വീട്ടാവശ്യങ്ങൾക്ക് വേണം യൂസ് ചെയ്യാൻ പറ്റും. വേണം നമുക്ക് കത്തിക്കാനൊക്കെ യൂസ് ചെയ്യാം. വീട്ടിൽ വെളിച്ചെണ്ണ അല്ല, മണ്ണെണ്ണയില്ല, വെളിച്ചെണ്ണ അല്ല, മണ്ണെണ്ണയില്ലെങ്കിൽ വീട്ടിൽ ചൂട്ട് കത്തിക്കാനും അല്ലെങ്കിൽ അടുപ്പിൽ കത്തിക്കാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണ് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഫസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ നമുക്ക് നോക്കാം. അതായത് നിങ്ങളുടെ വീട്ടിൽ കറണ്ട് ബില്ലൊക്കെ വരത്തില്ല, പേപ്പർ. ഇപ്പോഴത്തെ കറണ്ട് ബില്ലെന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെ വലിയ ഷീറ്റല്ല, ചെറിയ, ഞാൻ കാണിക്കുന്ന പോലെ ഈ കാണിക്കുന്ന പോലെ ചെറിയ സാധനം വരെ. അപ്പോൾ അതിനകത്ത് കുറേ പ്രിൻറ്റഡ് സംഭവങ്ങൾ കാണും. അപ്പം ഈ ഒരു എമൗണ്ട് ജസ്റ്റ് നമ്മൾ മായച്ച് കളഞ്ഞാലോ, എന്ത് വെച്ച്? സ്പ്രേ വെച്ച്. അപ്പം ജസ്റ്റ് സ്പ്രേ ഒന്ന് ഇതിനകത്ത് ചെയ്യുക, ഫുൾ അടിക്കുക. ഏകദേശം കുറച്ച് മതി കേട്ടോ, ഒത്തിരി ആയി കഴിഞ്ഞാൽ പേപ്പർ മൊത്തം അലിഞ്ഞു പോകും. സ്പ്രേ അടിച്ചിട്ട് ജസ്റ്റ് ഇപ്പം തന്നെ മങ്ങുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ച് ചോദിക്കുക, മങ്ങുന്നുണ്ട്. ജസ്റ്റ് എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഒരു തുണി എടുക്കുക, ഒരു കോട്ടൺ തുണി എടുത്ത് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു നോക്കി നിങ്ങൾ കണ്ടതിനെ മനസ്സിലാക്കണം, അതിലൊട്ട വേർഡ്സ് ഇല്ല, ആ പ്രിൻ്റഡ് ആയിട്ടുള്ള മൊത്തം വേർഡ്സും പോയി. അപ്പം സ്പ്രേയുടെ പവർ, അല്ലെങ്കിൽ ഫോഗിൻ്റെ പവർ മനസ്സിലായല്ലോ. മിക്ക ആൾക്കാരുടെ വീട്ടിലുള്ളതാണ് ക്യാൻഡിൽ അല്ലെങ്കിൽ മെഴുകുതിരി എന്ന് പറയും. ഇപ്പോൾ എനിക്ക് വന്ന പലരുടെ വീട്ടിലും ഉണ്ട്, പക്ഷേ അത് ചുമ്മാ കാണാൻ വെച്ചിരിക്കണം, ഉപയോഗിക്കാറില്ല. കാരണം എല്ലായിടത്തും എമർജൻസി, എനിക്ക് വന്ന കാലം മാറിയതോടെ എമർജൻസി, അല്ലെ ഫോണിൽ തന്നെ എല്ലാവർക്കും ഫ്ലാഷ് ഉണ്ട്, എല്ലാം ഹൈടെക് ആയതുകൊണ്ട് ഇപ്പോൾ എമർജൻ അധികം യൂസ് ചെയ്യാറില്ല. പക്ഷേ ക്യാൻഡിൽ വെച്ച് ഒരു ട്രിക്ക് കാണിച്ചു തരാം. ജസ്റ്റ് ഒരു ക്യാൻഡിൽ എടുക്കുന്നു ഞാൻ, ഈ ക്യാൻഡിൽ കത്തിക്കുന്നു, നല്ല രീതിയിൽ തീ കത്തണം കേട്ടോ. അല്ലെ നമ്മൾ സ്പ്രേ അടിക്കുമ്പോൾ ചിലപ്പം ക്യാൻഡിൽ കെട്ടുവാൻ ചാൻസ് ഉണ്ട്, മെഴുകുതിരി കെടാൻ ചാൻസ് ഉണ്ട്. അന്നിട്ട് ജസ്റ്റ് സ്പ്രേ ഞാൻ ഇങ്ങോട്ട് കണ്ടോ, സ്പ്രേ അടിക്കാൻ പോകണം ക്യാൻഡിലേക്ക്. എന്താ സംഭവിക്കുക നിങ്ങൾ കാണുക, നിങ്ങൾ കണ്ടല്ലോ ഫ്രണ്ട്സ്, നല്ല രീതിയിൽ തീ കത്തുന്നുണ്ട്. അതായത് നമ്മൾ ഈ ഓരോരുത്തർ ഇങ്ങനെ മണ്ണെണ്ണ ഒരു വായി പെട്രോളൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഊതുമ്പോൾ തീ പറക്കുന്ന കാണത്തില്ല, അതുപോലെ തന്നെ നമ്മുടെ സ്പ്രേ കത്തുന്ന കത്ത് കണ്ടോ ഫ്രണ്ട്സ്. അപ്പം നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് സ്പ്രേയിൽ ആൽക്കഹോൾ കണ്ടൻ്റ് ഉണ്ട്. സ്പ്രേ ഒരു എക്സ്പ്ലോസീവ് മെറ്റീരിയൽ തന്നെയാണ്, എക്സ്പ്ലോസീവ് തന്നെയല്ലേ. ഈ സ്പ്രേ എന്ന് പറഞ്ഞ സാധനവും ഒരു എക്സ്പ്ലോസീവ്, അല്ലെങ്കിൽ ഏത് സ്പ്രേയും, ഫോഗ് മാത്രമല്ല കേട്ടോ, ഏതും എക്സ്പ്ലോസീവ് സാധനമാണ്. അപ്പോൾ ഇതൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കും. പിന്നെ പ്രത്യേകം പറയട്ടെ, ഇതൊന്നും വീട്ടിൽ ട്രൈ ചെയ്യല് കൊച്ചുപിള്ളേർ, പ്രത്യേകിച്ച് കാരണം ഇതൊക്കെ കൈ പൊള്ളാനൊക്കെ ചാൻസ് ഉണ്ട്. നമ്മളിത് ചെയ്യുന്നത് മൊത്തം സെക്യൂർ ആയിട്ടാണ് ചെയ്യുന്നത്. അടുത്ത ഫ്രണ്ട്സ്, നമ്മുടെ മൂന്നാമത്തെ എക്സ്പീരിയൻസ് ഒരു കിഡിനൽ എക്സ്പീരിയൻസ് ആണ്. വീട്ടിൽ കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഇത് ആവശ്യം വരും കേട്ടോ. കാരണം മിക്ക കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ തറ ടൈലാണെങ്കിൽ അവിടെ മൊത്തം എഴുതി വെക്കും, വരച്ച് വെക്കും, ഫിത്തിയിൽ വരച്ച് എഴുതി വെക്കും. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ നമ്മൾ നോർമൽ ഒരു വെള്ളം തേച്ചാലോ ഒന്നും പോകാറില്ല. പക്ഷേ സ്പ്രേ വെച്ച് ഞാൻ കാണിച്ച് തരാം. ജസ്റ്റ് ഞാൻ കണ്ടല്ലോ നമ്മുടെ ചാനലിൽ പെരുതാൻ പോകണം ടി ടി എം വോയിസ് എന്ന്, ജസ്റ്റ് ഒന്നൊരു മാർക്കർ വെച്ച് എഴുതി, ഒരു മാർക്കർ അല്ല ഒരു സ്കെച്ച് പെൻ വെച്ച് എഴുതി. ജസ്റ്റ് നോർമലി വെച്ച് വെച്ചാൽ ഇതൊന്നും ക്ലിയർ ആയിട്ട് പോകത്തില്ല. ഞാൻ സ്പ്രേ കുറച്ച് അടിക്കുന്നു ഫോഗിൻ്റെ, എന്നിട്ട് ജസ്റ്റ് വൈപ്പ് ചെയ്ത് നോക്കിയ ഫ്രണ്ട്സ് നല്ല നീറ്റായിട്ട് കുറച്ച് കുറച്ച് പോകുന്നുണ്ട്. ഫൈനലി നോക്കിയാൽ ഫ്രണ്ട്സ് നല്ല നീറ്റായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ സ്പ്രേ വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാം, പ്രത്യേകിച്ച് ടൈലിലൊക്കെ കേട്ടോ. ടൈലിലൊക്കെ നീറ്റായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും, സ്പ്രേ ഉണ്ട്. നമുക്ക് സെക്കൻഡ് ലാസ്റ്റ് ആൻഡ് നാലാമത്തെ എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും സ്റ്റൗ കാണും, സ്റ്റൗവിൽ ഇങ്ങനെ അടിക്കുന്ന സാധനമുണ്ടല്ലോ ലൈറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലൈറ്റർ വെച്ചൊരു സംഭവം കാണിച്ചു തരാം. ജസ്റ്റ് ഞാനൊരു ഗ്ലാസിൻ്റെ അകത്ത് ഒരു കുപ്പി ഗ്ലാസ് എടുക്കുക, കുപ്പി ഗ്ലാസിൻ്റെ അകത്ത് രണ്ട് സ്പ്രേ അടിക്കുന്നു, ഫോഗിൻ്റെ സ്പ്രേ അടിക്കുന്നു. ജസ്റ്റ് നേരെ വെക്കുക, എന്നിട്ട് ഈ ലൈറ്റർ, ലൈറ്റർ കത്തും പറയുമല്ലോ, ജസ്റ്റ് ഒരു സ്പാർക്ക് വരും അടിക്കുമ്പം. അപ്പോൾ ഈ ലൈസ്റ്റർ അടിക്കുമ്പോൾ ഒരു ചെറിയ സൗണ്ടോടുകൂടി ഒരു സ്പാർക്ക് വരും, നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഞാൻ ജസ്റ്റ് അടിക്കാൻ പോകണം. കണ്ടല്ലോ ഫ്രണ്ട്സ്, ആ ഒരു സ്പാർക്ക് വരുന്നുണ്ട് കേട്ടോ, നല്ലൊരു പ്രത്യേക സൗണ്ട് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ഗ്ലാസിൻ്റെ അടവുള്ളതുകൊണ്ടായിരിക്കും നല്ല രീതിയിൽ സൗണ്ടും വരുന്നുണ്ട്. അപ്പോൾ സ്പാർക്ക് വരുന്നതാണല്ലോ ഫ്രണ്ട്സ്, അപ്പം അതൊരു വെറൈറ്റി സംഭവമാണ്. ഇനിയാണ് ഫ്രണ്ട്സ് നമ്മുടെ ക്ലൈമാക്സ് ആൻഡ് ഫൈനൽ എക്സ്പെരിമെൻറ്റ്, ഫോഗ് റോക്കറ്റ് അല്ലെങ്കിൽ സ്പ്രേ റോക്കറ്റ് എന്ന് പറയും. ഇത് എനിക്ക് കുറേ തവണ ട്രൈ ചെയ്ത് മിസ്റ്റേക്ക് വന്നു. കാരണം ആദ്യം ഞാൻ നമ്മുടെ ഈ ചെറിയ വേറൊരു പാട്ട് എടുത്തു വെച്ചു, അത് ഫുള്ള് കത്തിപ്പോയി. അങ്ങനെ രണ്ട് പാട്ടാണ് കത്തിപ്പോയി ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ കുറേ എഫേർട്ട് എടുത്താണ്. അപ്പോൾ നിങ്ങൾ ഈ എഫേർട്ടിന് ലൈക്ക് ചെയ്യാൻ മറക്കില്ല, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ നമ്മുടെ ഫൈനൽ എക്സ്പെരിമെൻറ്റ്, നമ്മൾ ഫോഗ് വെച്ച് അല്ലെങ്കിൽ സ്പ്രേ വെച്ച് റോക്കറ്റ് ഉണ്ടാക്കാൻ പോവാണ്. ഫ്രണ്ട്സ് നമ്മൾ ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ റോക്കറ്റ് വിടാറില്ല, എനിക്കൊന്ന് ആ ഹൈറ്റിൽ ഏകദേശം വേണ്ടി ഒരു മരത്തിൻ്റെ ഹൈറ്റിലൊക്കെ പോകും കേട്ടോ. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ഇതെടുക്കുക, കുപ്പി എടുക്കുക, കുപ്പിക്ക് അത് അടപ്പിൻ്റെ അകത്തൊരു ജസ്റ്റ് ഒരു ഹോൾ ഇടുക. ആ ഹോൾ ഇട്ടിട്ട് ഒരു റോക്കറ്റ് സെറ്റപ്പിൽ ഒരു കമ്പ് പോലും വെച്ചിട്ട് നേരെ റബ്ബർ ബാൻഡ് ഇട്ട്, ഞാൻ ചെയ്ത ഈ സെറ്റപ്പ് കണ്ടല്ലോ, ഇതുപോലെ ചെയ്യുക. എന്നിട്ട് നമ്മുടെ കുപ്പിക്കകത്ത് ഒരു മൂന്നോ നാലോ ബൈറ്റ് അടിക്കുക. ബൈറ്റ് എന്ന് തന്നെയല്ലേ പറഞ്ഞത്, ബൈറ്റ് എന്ന് വെച്ചാൽ കടിക്കുക എന്നല്ലേ, ബൈറ്റ് അല്ല സോറി, രണ്ട് മൂന്ന് സ്പ്രേ അടിക്കുക. സ്പ്രേ അടിച്ചിട്ട് നേരെ അടയ്ക്കുക, അടച്ചിട്ട് നേരെ ഒരു കമ്പി, ഞാൻ താഴെ ഒരു കമ്പി വെച്ചേക്കുന്നുണ്ട് ഫ്രണ്ട്സ്. ആ കമ്പിക്കകത്ത് ഈ ഇത് ഇറക്കിയിടാൻ പറ്റും, കാരണം ഇത് പൊങ്ങണ്ടേ. ഓക്കെ, ജസ്റ്റ് എന്നിട്ട് ഇതിൻ്റെ അകത്ത് ഞാൻ ലൈറ്റർ വെച്ച് തീ കൊടുക്കുകയാണ്. കണ്ടല്ലോ ഫ്രണ്ട്സ്, തീ കൊടുക്കുകയാണ്, കൊടുത്തതാണ്. യെസ്, ഏകദേശം സൗണ്ട് വ്യത്യാസമൊക്കെ വരുന്നുണ്ട്. ഇനി നിങ്ങൾ ബാക്കി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നേരെ വീഡിയോ കാണും.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ ഒരു സംഭവം തീർച്ചയാണ് കേട്ടോ ഫ്രണ്ട്സ്. ഞാൻ പല രീതിയിലും വിഷ്വൽസ് എടുത്തിട്ടുണ്ട്, വൈഡ് ആംഗിൾ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് മേലത്തെ എനിക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ, കാരണം അതുപോലെ സ്പീഡിലാണ് ഇത് പുറം പോകുന്നത്. ഞാൻ സ്ലോ മോഷനിൽ കാണിച്ചത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ ഫ്രണ്ട്സ്, ഞാൻ ആ കൊടുക്കുന്ന സമയത്ത് ഭയങ്കര സൗണ്ടോടെയാണ് കേട്ടോ ഈ സാധനം പുറകി തെറിക്കുന്നത്. കാരണം അതുപോലെ പവറാണ് ഈ സാധനത്തിന്. നമ്മളപ്പോൾ നിങ്ങൾ ഇത് കണ്ടിട്ടുണ്ടോ, നേരത്തെ കണ്ടിട്ടുണ്ടോ, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ എക്സ്പെരിമെൻറ്റ്. സ്പ്രേക്ക് ഇങ്ങനെയുള്ള കുറേ സംഭവമുണ്ട്. ഞാൻ സത്യത്തിൽ ആദ്യമായിട്ടാണ് മനസ്സിലാക്കുന്നത്. കാരണം ചെറിയ രീതിയിൽ കത്തുമെന്നൊക്കെ എനിക്കറിയുന്നത്, പക്ഷേ ഇങ്ങനെ റോക്കറ്റ് വിടാൻ പറ്റുമെന്ന് ഒന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇത് പുതിയ ഇൻഫർമേഷൻ ആണെങ്കിൽ ഒന്നുകൂടെ പറയുകയാണോ, മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള പുതിയ വീഡിയോ ആയിട്ട് ഇനിയും കാണാം. കാരണം ഇനി നമ്മുടെ ചാനലിൽ കൂടുതലും ഇതുപോലത്തെ കണ്ടൻറ്റാണ് പ്ലാൻ ചെയ്യുന്നത്. കാരണം ഇതുപോലത്തെ കണ്ടൻറ് ചെയ്യാനാണ് എനിക്കിഷ്ടം. അപ്പം ഇൻഫർമേഷൻ വീഡിയോസ് കുറവായിരിക്കും, കൂടുതലും എക്സ്പെരിമെൻ്റ് അല്ലെങ്കിൽ ഇതുപോലത്തെ വെറൈറ്റി കണ്ടൻസ് ആയിരിക്കും. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എൻ്റെ പേര് വിഷ്ണു, TTM ഗെയിംസ് അല്ല സോറി ഗെയിംസ് ചാനൽ ഉള്ളതുകൊണ്ട് കൺഫ്യൂഷനാണ്. TTM വോയിസിൽ നിന്ന് സി യു.